Hello friends, I am here cooker chicken. I am here with the super and a lot of try to do the program. Now, that's why I am here with chicken. I am clean chaser. I am here with the masala. I am here with the masala. I am chicken full portion. I am here with masala ready akkeduka adinayite kashmiri chilli malli manjal pudi kasurimethi garam masala kurumulagu pudi idu nammude chicken de alav anusarichana nammal idannadu pinne herbs aanu idannadu malli ila pudine ila pinne oru naranga eduthu vechittunde idu pidinju cherkkanulladana pachamulagu erivin anusarichu പിന്നെ ഒരു വലിയ കഷ്ണം ഇഞ്ചിയും ഒരു 10 12 അല്ലി വെളുത്തുള്ളിയും ഇത്രയും നല്ല വെണ്ണ പോലെ അരച്ചെടുത്തിട്ടുണ്ട് നന്നായിട്ട് പേസ്റ്റ് പോലെ ഇരിക്കണം നമുക്ക് അതിൽ പരട്ടുമ്പം പിന്നെ നമ്മൾ ഇത്ര നേരായിട്ട് ഉപ്പ് ഇട്ടിട്ടില്ലായിരുന്നേ ഇപ്പോ ഉപ്പും കൂടി ഞാൻ ആഡ് ചെയ്തു കൊടുത്തിട്ടുണ്ട് എന്നിട്ട് ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയും കൂടി ആഡ് ചെയ്ത് നന്നായി മിക്സ് ചെയ്ത് എടുക്കാം നമ്മൾ നാരങ്ങ നീർ അരക്കാൻ നേരത്തെ തന്നെ ചേർത്തിട്ടുണ്ടായിരുന്നു ഇപ്പോ ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയും കൂടി ചേർത്ത് നല്ല മയപ്പെടുത്തി എടുത്തു ഇനി ഇപ്പോ നമുക്ക് ഇത് ചിക്കനിലോട്ട് ഒന്ന് മാരിനേറ്റ് ചെയ്തു കൊടുക്കാം നമ്മുടെ ചിക്കൻ വരഞ്ഞു വെച്ചിട്ടുണ്ടല്ലോ അതിനകത്തേക്കെല്ലാം ഈ മസാല നന്നായി വെച്ചു കൊടുക്കണം അപ്പോഴേ നന്നായിട്ട് അകത്തോട്ടൊക്കെ ടേസ്റ്റ് വരത്തുള്ളൂ നമ്മള് നാരങ്ങ നീര് ചേർത്തതുകൊണ്ടേ ചിക്കൻ നല്ല സോഫ്റ്റ് ആയിട്ട് വരുവേ അപ്പോൾ ഞാൻ നന്നായി മാരിനേറ്റ് ചെയ്ത് എടുത്തിട്ടുണ്ട് കുക്കറിൽ ഒതുങ്ങിയിരിക്കാൻ വേണ്ടിയിട്ട് ചിക്കൻ്റെ രണ്ട് കാലും കൂടി ചേർത്ത് ഒരു നൂലിട്ട് കെട്ടി വെച്ചിട്ടുണ്ട് പിന്നെ എല്ലാം ഒന്ന് ഒതുക്കി വെച്ച് നമുക്ക് ഫ്രിഡ്ജിനകത്ത് 1 to 2 hours വെക്കാം അപ്പം നമ്മുടെ മസാലയൊക്കെ ചിക്കനെ അടിപൊളിയായിട്ട് പിടിക്കുവേ ഇപ്പോൾ ഞാൻ 2 hours വെച്ചിട്ട് എടുത്തതാണ് ഞാൻ ഇപ്പോൾ ഒരു ടിഫിൻ ബോക്സ് പോലത്തെ പാത്രത്തിലാണ് ഈ ചിക്കൻ വെക്കുന്നത് കാരണം നമുക്ക് ഇതിൽ നിന്ന് കുറച്ച് ജ്യൂസ് പോലെ വെള്ളം ഇറങ്ങും ചിക്കനിൽ നിന്ന് അത് നല്ല സൂപ്പർ ടേസ്റ്റാണ് കുക്കറിൽ ഞാനൊരു 1.5 glass വെള്ളം വെച്ചിട്ടുണ്ട് അതിനകത്തേക്ക് ഞാനൊരു തട്ട് വെക്കുകയാണ് തട്ടിനകത്തേക്ക് നമ്മുടെ ടിഫിൻ ബോക്സ് കൂടെ ഇറക്കി വെക്കുകയാണ് ഇപ്പോൾ വെള്ളം ഞാൻ ഫ്ലെയിം ഓൺ ചെയ്തിട്ടില്ല അത് കാരണം ചൂടൊന്നുമില്ല ഇപ്പം ഞാൻ നന്നായി എല്ലാം റെഡിയാക്കി വെച്ചതിന് ശേഷം നമ്മൾ കുക്കർ അടയ്ക്കാൻ പോവാണ് കുക്കർ സ്വതവേ നമ്മുടെ ചിക്കൻ വേവാൻ 2 whistles മതിയല്ലോ അപ്പോൾ അതുപോലെ ഇതും മീഡിയം ഫ്ലെയിമിൽ 2 whistles അടിക്കുന്നത് വരെ വെക്കാം എന്നിട്ട് നന്നായി ആവി പോയതിന് ശേഷം നമുക്ക് തുറക്കാം ഇപ്പം നമ്മുടെ ചിക്കൻ റെഡി ആയിട്ടുണ്ട് നമുക്ക് തുറന്ന് നോക്കാം നന്നായി വന്നിട്ടുണ്ട് ഇപ്പം ഞാൻ പുറത്തെടുത്തപ്പം മസാലയൊക്കെ നന്നായി പിടിച്ചിട്ടുണ്ട് മസാല കുറയ്ക്കണമെങ്കിൽ കുറയ്ക്കാം കേട്ടോ പിന്നീട് നമ്മുടെ ആ ചിക്കൻ ഇരുന്ന ആ പാത്രത്തിലുണ്ടായിരുന്ന വെള്ളമാണ് നല്ല സൂപ്പറാണ് കേട്ടോ അതിൻ്റെ ടേസ്റ്റ് അത് നമുക്ക് ഈ ചിക്കനിൽ ഒഴിച്ച് ചിക്കൻ കഴിക്കുമ്പോൾ സൂപ്പർ ടേസ്റ്റാണ് അല്ലെങ്കിൽ നമുക്കിത് സൂപ്പായിട്ട് കുടിക്കാം അതിനാണെങ്കിലും നല്ല രസമാണ് ഇച്ചിരി എരിവുണ്ട് പിന്നെ എരിവ് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് മതി എന്നാലും സൂപ്പറാണ് കേട്ടോ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം നമ്മൾ എന്ന് ചിക്കൻ കറിയും ചിക്കൻ ഫ്രൈയും ഒക്കെ കഴിക്കുന്നതിന് പകരം ഇതും നമുക്കൊന്ന് ഇടയ്ക്ക് ട്രൈ ചെയ്ത് നോക്കുന്നത് വളരെ നല്ലതാണ് ഇപ്പം നമുക്ക് ചിക്കൻ ഒന്ന് അടുത്ത് നോക്കാം നല്ല സോഫ്റ്റായി വന്നിട്ടുണ്ട് അടുത്തുമ്പം തന്നെ നല്ല മയം തോന്നുന്നുണ്ട് ഹാർഡൊന്നുമല്ല കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവുന്നുണ്ട് അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം താങ്ക് യു ഫോർ വാച്ചിങ്